വീക്കെൻഡ് ലോക്ക്ഡൗൺ വിശേഷങ്ങൾ കോർത്തിണക്കി പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക്. ഞാനിപ്പോൾ ഉള്ളത് കുവൈറ്റിലെ സാൽമിയയിലാണ്. ലോക്ക്ഡൗണിൻ്റെ വിരസത മാറ്റുവാനായി വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. COVID-19 ഇവിടെ മധ്യഘട്ടത്തിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. സമയം 4 മണി. റൂമിൽ നിന്ന് ബീച്ചിലേക്കുള്ള നടത്തത്തിനിടയിലാണ്. ബീച്ചിലേക്ക് ഏകദേശം 300 മീറ്ററോളം ദൂരമുണ്ട്. കുവൈറ്റിൽ ഇപ്പോൾ ചൂടിൻ്റെ കാലമാണ്, അതുപോലെ തന്നെ ഈന്തപ്പനകൾ വിളയുന്ന കാലവും. അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ എൻ്റെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞു. ഏകദേശം 2 മാസം കഴിഞ്ഞാൽ ഇത് വിളവെടുപ്പിന് തയ്യാറാവും. ഈന്തപ്പഴം ലോകത്തിൽ വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അറേബ്യൻ നാടുകളിലെ പ്രധാന നാണ്യവിള കൂടിയാണിത്. ഇവിടെ ഇപ്പോൾ ശരാശരി 46 ഡിഗ്രി ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഞാനുള്ളത് അറേബ്യൻ ഗൾഫ് സ്ട്രീറ്റ് റോഡിലാണ്. അതിനിടയിൽ ഒരു മൂളിപ്പാട്ടുമായി എൻ്റെ ക്യാമറമാൻ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. റോഡിൽ വാഹനങ്ങളുടെ നല്ല തിരക്കുണ്ട്. 6 മണിക്ക് കർഫ്യൂ ആരംഭിക്കുന്നതിനാൽ ജനങ്ങൾ ആവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള തിരക്കിലാണെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ഈന്തപ്പനകൾ കാണാം. ഞാനിപ്പോൾ ഉള്ളത് സാൽമിയ യാട്ട് ക്ലബിൻ്റെ ഗേറ്റ് നമ്പർ 2 അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ വീണ്ടും ബീച്ച് ലക്ഷ്യമാക്കി നടന്നു. അതിനിടയിൽ ഞാൻ കണ്ട ചില മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. കുവൈറ്റിൻ്റെ തീരങ്ങളെ ഇവിടുത്തെ സർക്കാർ മനോഹരമായും വൃത്തിയായും പരിപാലിച്ചു വരുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള നഗരാസൂത്രണ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഇവിടുത്തെ ഗവൺമെൻറ് പ്രത്യേക ശ്രദ്ധ നൽകി വരുന്നു. ഈ ചെടികൾ കണ്ടപ്പോൾ കേരളത്തിൻ്റെ പൈതൃക നദിയായ ഭാരതപ്പുഴയുടെ തീരങ്ങളാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ കുവൈറ്റിൻ്റെ വശ്യമനോഹരമായ കടൽ തീരത്തെത്തിച്ചേർന്നു. അങ്ങ് ദൂരെ കാണുന്നത് ടൂറിസ്റ്റ് ബോട്ടുകളാണ്. ലോക്ക്ഡൗൺ ആണെങ്കിലും ബോട്ട് സർവീസുകൾ തകൃതിയായി നടക്കുന്നുണ്ട്. ലോക്ക്ഡൗൺ കാലമായതിനാൽ ബീച്ചിൽ ആളുകൾ നന്നേ കുറവായിരുന്നു. അവിടെ ഇവിടെയായി ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ധാരാളം ആളുകളെ കാണാം. സായാഹ്നങ്ങളിലെ ഇവിടുത്തുകാരുടെ പ്രധാന വിനോദം കൂടിയാണിത്. മനോഹരമായ നീലക്കടൽ. അങ്ങ് ദൂരെ കാണുന്നത് സാൽമിയ സിറ്റിയാണ്. സാൽമിയ സിറ്റിക്ക് ഇവിടെ നിന്നും 6 കിലോമീറ്റർ ദൂരമുണ്ട്. കുവൈറ്റിൻ്റെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് സാൽമിയ. ഇതിനിടയിലാണ് ഒരു കൗതുകകരമായ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചൂണ്ടയിൽ കുരുങ്ങിയ മീനുമായി എൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു അദ്ദേഹം. അതിനെ പകർത്തുവാൻ വേണ്ടി ക്യാമറ തിരിച്ചപ്പോഴേക്കും കൗശലക്കാരനായ ഒരു പൂച്ച ചാടി വീണു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പൂച്ച തൻ്റെ ദൗത്യത്തിൽ പരാജയപ്പെട്ടു. ചൂണ്ടയിൽ നിന്നും ആ മത്സ്യത്തെ വേർപെടുത്തി. അത് കണ്ടപ്പോൾ വളരെ ശ്രമകരമായ ജോലിയാണോ ഇത് എന്നെനിക്ക് തോന്നി. നിരാശനായി നിൽക്കുന്ന പൂച്ചയെ കണ്ടിട്ട് ആ മത്സ്യത്തെ അദ്ദേഹം അതിന് തന്നെ നൽകി. വളരെ ദയാലുവായൊരു മനുഷ്യൻ. സന്തോഷവാനായ ആ പൂച്ച അതിനെയും എടുത്തോടി. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് വളരെ സന്തോഷം തോന്നി. വീണ്ടും ഞാൻ കടൽ പകർത്തുന്ന തിരക്കിലായിരുന്നു. അദ്ദേഹം ചൂണ്ടയിടൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. കടലിൻ്റെ ആഴത്തട്ടുകൾ പകർത്തുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം.
അതിനുവേണ്ടി ഞാൻ കടലിലേക്കിറങ്ങി. ശാന്തമായി കിടക്കുന്ന കടൽ, നിറയെ ഓളങ്ങൾ. ഈ ഓളങ്ങളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിഞ്ഞതേയില്ല. സമയം ഇപ്പോൾ 5 മണിയായിട്ടുണ്ട്. 6 മണിയോടുകൂടി ഇവിടെ കർഫ്യൂ ആരംഭിക്കും. അതിൻ്റെ മുന്നേ അസ്തമയ സമയത്തെ കാഴ്ചകൾ കൂടി പകർത്തണമെന്നും. ആ കാഴ്ചകൾ ഞാൻ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കുകയായിരുന്നു. പാറക്കെട്ടുകൾക്കിടയിൽ നിന്നും ഇത് പകർത്തുക എന്നത് ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. അങ്ങനെ കുറേയധികം സമയം ഞാൻ അവിടെ ചിലവഴിച്ചു. സമയം 6 മണിയോടടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ തിരികെ വരുമ്പോഴും ചൂണ്ടക്കാരൻ മീൻപിടുത്തം തുടരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ച ഒരു മത്സ്യത്തെ അവിടെ വെച്ചിരുന്നത് ഞാൻ കണ്ടത്. നമ്മുടെ നാട്ടിൽ കാണാത്ത തരം ഹെലികോപ്റ്ററിൻ്റെ രൂപമുള്ള ഒരു മത്സ്യം. പറക്കാൻ എന്നോണം അതങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. സമയം നന്നേ ഇരുട്ടിയിരിക്കുന്നു. 6 മണിക്ക് മുന്നേ താമസസ്ഥലത്തെത്തേണ്ടതിനാൽ ഞാൻ മടങ്ങുകയാണ്. ഇപ്പോഴും ധാരാളം കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. മടക്കയാത്രക്കിടയിലും കടൽ തീരത്തിൻ്റെ ദൃശ്യങ്ങൾ പകർത്തണമെന്ന് എനിക്ക് തോന്നി. അതിനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു ഞാൻ. ഇവിടെ നിന്നുള്ള സാൽമിയ നഗരത്തിൻ്റെ മനോഹര ദൃശ്യങ്ങളാണ് ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവരുടെ വാസസ്ഥലത്തേക്ക് മടങ്ങുന്നതിനുള്ള തിരക്കിലാണ്. ഞാനും നടന്നു നീങ്ങി. കർഫ്യൂ ആരംഭിക്കുന്നതിന് മുന്നേ എൻ്റെ റൂമിലെത്തണം. ഇവിടെ ഇപ്പോഴും പൊതുഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് നടന്നു തന്നെയാണ് റൂമിലേക്ക് പോകുന്നത്. ആളുകൾ നടക്കാൻ ശീലിച്ചു തുടങ്ങി. പഴയ കാലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് കൊറോണ നമ്മളെ എത്തിച്ചിരിക്കുന്നത്. ജനങ്ങൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നടത്തം നല്ലൊരു വ്യായാമം തന്നെയാണ്. റോഡിൽ വാഹനങ്ങൾ നന്നേ കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാനും റൂമിൽ എത്താറായി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസുമായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഷിഹാബ് പാണ്ടിക്കാട്.